Raina kitchen in the room, paripodi at a chiambona. Ipanyan at the paripa, vada paripana. Urikapa, vada paripatunda. Ipanamada velipa, shopping the wangwani, vada paripan the chozuanga, a pay the water paripa. Other ling in Namaka, cuddle a paripedicum, a link peace paripedica. Peace paripina, nala water under, a link a cuddle a paripum, either water than a cutty under paripan. Upanyan either e paripa. ഒരു നന്നായിട്ട് ഒരു മൂന്ന് നാല് വട്ടം നന്നായിട്ട് തിരുമ്മി കഴിയുന്ന ശേഷം നമ്മൾ ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് കുതിർത്താൻ ഇടുവാണ് കേട്ടോ നമ്മുടെ പരിപ്പ് നമ്മളിപ്പോൾ വെള്ളത്തിലിട്ടു ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട് പരിപ്പൊക്കെ നന്നായിട്ട് കുതിർന്നു വന്നിട്ടുണ്ട് ഇനി നമുക്ക് ശരിക്കും ഈ പരിപ്പിൻ്റെ വെള്ളം മുഴുവനും ഒട്ടും വെള്ളം ഇല്ലാത്ത കണക്ക് നമുക്ക് ഒരു അരിപ്പ പാത്രത്തിൽ കൂടി ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ ഒട്ടും വെള്ളം ഇല്ലാണ്ട് വെള്ളം ശരിക്കും കുറഞ്ഞു കളയണം ഒട്ടും വെള്ളം പാടില്ല കേട്ടോ ഞാനിപ്പോൾ ഈ പരിപ്പിൻ്റെ വെള്ളം പോകാനായിട്ട് ഇതുപോലെ എടുത്തു വെച്ചു ഒട്ടും വെള്ളം ഉണ്ടാവരുത് ശരിക്കും ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ അപ്പോൾ വെള്ളം മുഴുവനും പോയി കിട്ടും ഞാനിപ്പോൾ ഒരു കപ്പ് കടല വടപ്പരിപ്പല്ലേ എടുത്തേക്കണേ അപ്പോൾ ഞാനൊരു 20 ചുവന്നുള്ളികൾ എടുത്തിട്ടുണ്ട് ഒരു 15 ചുവന്നുള്ളി കൂടുതൽ ചുവന്നുള്ളി ചേർത്താൽ നല്ല ടേസ്റ്റാണ് അപ്പോൾ 20 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് ഒരു 3 വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തെടുത്തു ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി കുറച്ച് വേപ്പില ഒന്ന് അരിഞ്ഞെടുത്തു എരിവ് കൂടുതലുണ്ട് പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ട് പച്ചമുളക് നമ്മളിപ്പോൾ വെള്ളം പോകാനായിട്ട് വെച്ചില്ലേ ഇത് കണ്ടോ വെള്ളം ഇങ്ങനെ പോയി കിട്ടും ഈ വെള്ളം എടുത്ത് അരക്കരുത് ഒട്ടും വെള്ളമയം ഇല്ലാണ്ട് അരച്ചെടുക്കണം അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് ആ ഷേപ്പ് കിട്ടില്ല കേട്ടോ അതുകൊണ്ടാണ് ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചോളാൻ പറഞ്ഞത് കേട്ടോ ഞാനിപ്പോൾ ഈ കുതിർത്തിയ പരിപ്പിൽ നിന്ന് ഒരു 1/2 ടേബിൾ സ്പൂൺ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് പരിപ്പുടയിൽ കടിക്കാൻ കിട്ടില്ലേ അതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് ഇത് 3 ട്രിപ്പായിട്ട് അരക്കണേ ഒരു പ്രാവശ്യം ഞാൻ ഒരുവിധം അരച്ചെടുക്കും ഒരുവിധം നന്നായിട്ട് അരയും ബാക്കി രണ്ട് പ്രാവശ്യം അരക്കണത് ഒരുവിധം അധികം അരക്കാണ്ട് എടുക്കും ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യത്തെ നമുക്ക് പതുക്കെ ഒന്ന് അരച്ചെടുക്കാം ഒരു സെക്കൻഡ് നമ്മളൊന്ന് അരച്ചപ്പോൾ ഇതുപോലെ വന്നു വീണ്ടും ഒന്ന് തട്ടിയിട്ട് കൊടുക്കുക വെള്ളം ഒന്നും ഒഴിക്കരുത് ഇതൊന്ന് അരഞ്ഞോട്ടെ കാൽ ഭാഗം ഒന്ന് അരഞ്ഞോട്ടെ നമ്മൾ ആദ്യം അരച്ചത് ഒരു കാൽ ഭാഗം അരച്ച് ഒരുവിധം നന്നായിട്ട് അരച്ചു ഇനി ബാക്കിയിരിക്കുന്ന രണ്ട് ഭാഗം ഉണ്ടല്ലോ ഒരു ഭാഗം നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് അരച്ചു ഇത് അധികം അരയണ്ട ഒന്ന് കാണിച്ചു തരാം അരക്കുന്നത് എങ്ങനെയാന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം ഒരു സെക്കൻഡ് അടിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും അത് നമ്മളിന്ന് അധികം അരഞ്ഞിട്ടില്ല കണ്ടോ ഒരുവിധം അരഞ്ഞിട്ടുണ്ട് അങ്ങനെ എടുക്കാവുള്ളൂ കേട്ടോ ഇനി നമുക്ക് അടുത്തതും കൂടി ഇതുപോലെ തന്നെ അധികം അരയാണ്ട് അരച്ചെടുക്കുക ഇതും അധികം അരഞ്ഞിട്ടില്ല കണ്ടോ നമ്മൾ ഒരു സെക്കൻഡ് ഒന്ന് അടിച്ച് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണ്ട ഒട്ടും വെള്ളം ഇല്ലാണ്ട് അരച്ചെടുക്കണേ കണ്ടില്ലേ ഇതുപോലെ വെള്ളം ഇല്ലാണ്ട് കേട്ടോ അരച്ചെടുക്കണ്ടേ ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ ഞാനിപ്പോൾ ഒരു പച്ചമുളക് ചേർത്തുള്ളൂ പിന്നെ നമ്മൾ അരക്കാത്ത പരിപ്പില്ലേ 1/2 ടേബിൾ സ്പൂൺ അത് ഇട്ട് കൊടുത്തു പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി ഞാൻ റൗണ്ടായിട്ടോ കട്ട് ചെയ്ത് വെച്ചേക്കണേ അത് മുഴുവൻ ഇട്ട് കൊടുക്കണം അതിട്ട് കൊടുത്തു പിന്നെ വേപ്പില കട്ട് ചെയ്ത് ഒറ്റൽമുളക് ഇഞ്ചി ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത് പൊടിയല്ല കേട്ടോ പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുത്തോളൂ അത് ഇടുക ഇനി നമുക്ക് വേണമെങ്കിൽ കായം ചേർക്കാം ഒരു നുള്ള് കായപ്പൊടി ചേർക്കാം ഇഷ്ടമുണ്ട് ചേർക്കാം കായപ്പൊടി മാത്രം ചേർക്കുന്നവരുണ്ട് ചിലർ രണ്ടും കൂടി ചേർക്കും അതിപ്പോൾ നമ്മൾ ഒരേ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്നതിന് ഒരേ ടേസ്റ്റ് അല്ലേ അപ്പോൾ ഓരോരുത്തരും ഇഷ്ടത്തിന് നോക്കി ഈ പെരിഞ്ചീരകോ കായയോ ചേർത്തോളൂ കേട്ടോ നമ്മളിതിലേക്ക് കായപ്പൊടി ചേർക്കുവാണെങ്കിൽ കട്ടിക്കായം വറുത്ത് പൊടിച്ചിട്ട് ചേർക്കുവാണ് കേട്ടോ ടേസ്റ്റ് ഒന്നും കൂടി നല്ല ടേസ്റ്റ് കയറി തന്നെ പൊടിക്കായത്തിന് അത്ര ടേസ്റ്റ് അങ്ങോട്ട് കയറി വരില്ല അപ്പോൾ ഇത് ചേർക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കും ഇനി നമുക്ക് ഈ സ്പൂണൊക്കെ ഒന്ന് മാറ്റിയേക്കുക കൈകൊണ്ട് തന്നെ ഒന്ന് ശരിക്കും അങ്ങോട്ട് കൂട്ടിക്കുഴയ്ക്കുക ശരിക്കും കൂട്ടിക്കുഴയ്ക്കണം അപ്പോൾ ഉള്ളിയുടെ വെള്ളം ഇല്ലേ ഉള്ളിയുടെ വെള്ളം ഇറങ്ങും അത് മാത്രമേ നമുക്കിതിനകത്ത് വെള്ളത്തിൻ്റെ അംശം വരുന്നുള്ളൂ
ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കാം. കുട്ടി കുഴച്ചതിന് ശേഷം ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മുടെ മാവ് നമ്മൾ കുഴച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാൽ ഭാഗം ഒരുവിധം അരച്ചല്ലേ എടുത്തേ, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കൂട്ടി യോജിച്ചു. ഇനി നമുക്ക് ചെറിയ ഉരുളകൾ ഇങ്ങനെ എടുക്കുക. കൈ ഒട്ടും വെള്ളമയോ ഇല്ലാണ്ട് തുടയ്ക്കുക. അതിന് ശേഷം നമുക്ക് കൈയുടെ ഇവിടെ വെച്ചിട്ട്, ഇവിടെ എല്ലാട്ടം വയ്ക്കണ്ടേ, ഇവിടെ കയറ്റി വയ്ക്കണം. കയറ്റി വെച്ചതിന് ശേഷം ഇങ്ങനെ നമുക്ക് കണ്ടോ പരിപ്പുവടയുടെ ഷേപ്പായി. ഇവിടെ പൊന്തിയിട്ടുണ്ട് സൈഡൊക്കെ, ഇത് കണ്ടോ. ഇനി നമുക്ക് എണ്ണ നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം. നമ്മുടെ എണ്ണ ചൂടായൊന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു. കണ്ടോ നമ്മുടെ മാവ് പൊന്തി വന്നു, എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമ്മൾ പരിപ്പുവട ഇവിടെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക, നോക്കിക്കോളും. അതിനുശേഷം നമുക്കൊന്ന് ഇതുപോലെ എണ്ണയിലേക്ക് കൊടുക്കാം കേട്ടോ. ഇവിടെ വെച്ചേ ചെയ്യാവുള്ളൂ. ഈ പരിപ്പുവടകളെല്ലാം ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മീഡിയത്തിൽ എണ്ണ തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കരുത്, അപ്പോൾ വട കരിഞ്ഞു പോകും, അകം എന്തിട്ടും ഉണ്ടാവില്ല. നമ്മൾ വറുത്ത് പോരാം. ഇതിനകത്ത് ഇപ്പോൾ നമുക്കൊരു ഒരു ഏഴെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം സുഖമായിട്ട്. പരിപ്പുവടയുടെ വട്ടമൊക്കെ നമുക്ക് അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ വലുത് വേണമെങ്കിൽ വലുത് ചെയ്യാം, ചെറുത് വേണമെങ്കിൽ ചെറുത് ചെയ്യാം. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പരിപ്പുവട ചെറുതീയിലാണ്, അപ്പോൾ ഒന്ന് അല്പസമയം എടുത്ത് വേവണം, അല്ലെങ്കിൽ മോൾ ഭാഗം കരിഞ്ഞും പോകും, അകോട്ട് വെന്തിട്ടും ഉണ്ടാവില്ല. ഉള്ളു വേവാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ കടിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം നമുക്ക്. ആദ്യമായിട്ട് വട നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം എല്ലാവരുടെയും കയ്യിലും വടപ്പരിപ്പ് ഇല്ലെങ്കിൽ പീസ് പരിപ്പ് ഉണ്ടെങ്കിലും ചെയ്താൽ നല്ലതാട്ടോ. സാമ്പാർ പരിപ്പ് പറ്റില്ല, പീസ് പരിപ്പ് കടലപ്പരിപ്പ് നല്ലതാണ്. ഈ വടപ്പരിപ്പിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വടപ്പരിപ്പ് വില കുറവാണ്. അപ്പം നമുക്ക് മറ്റേ പരിപ്പ് പീസ് പരിപ്പിൻ്റെ അത്രയും റേറ്റ് വരുന്നില്ല. പിന്നെ കഴിക്കാൻ ടേസ്റ്റ് കൂടുതൽ നമ്മൾ ഈ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടില്ലേ, ആ വട ഈ വടപ്പരിപ്പും കൊണ്ടാണ് കേട്ടോ ഈ ചെയ്തേക്കണത്. ആ പരിപ്പ് വട ചെയ്തേക്കണത് വടപ്പരിപ്പും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് തന്നെ കിട്ടുകയും ചെയ്യും. ഇപ്പം ചെറു മീഡിയത്തിനും ഹൈ ഫ്ലെയിമിനും ഇടയ്ക്ക് കേട്ടോ ഞാൻ വെച്ചേക്കുന്ന, കണ്ടോ ആ കളറ് മാറി വരുന്ന കണ്ടോ. ഒന്നും കൂടി ചുമക്കട്ടെ. ഇതിപ്പോൾ ഒരു 8 മിനിറ്റോളം ആയിട്ടോ. ഇപ്പം നമ്മൾ സ്പീഡിൽ എടുക്കരുത്, കണ്ടോ. ഒന്നും കൂടി അങ്ങോട്ട് കളറാവട്ടെ. ഇവിടെ നമ്മുടെ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് കോരി മാറ്റും കേട്ടോ. ഇതുണ്ടോ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലോട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് കോരി മാറ്റുക. കണ്ടോ കളറ് കണ്ടോ. ഞാൻ അടുത്ത പരിപ്പുവടയും ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഉണ്ടോ നമ്മുടെ സൂപ്പർ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. ഇതും ഒരു കട്ടൻ ചായയും മതി നമുക്ക്. ഈ സമയത്തൊക്കെ കിട്ടാൻ ഹോട്ടലൊന്നും ഇല്ലാത്ത സമയമല്ലേ. അപ്പം നോക്കിയേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. ഉണ്ടോ ഞെരിയണ, കണ്ടോ ഞെരിയണ സൗണ്ട് കേട്ടോ. കണ്ടോ അപ്പോൾ ഇതെല്ലാവരും എനിക്ക് കൈകൊണ്ട് ചൂടും കൊണ്ട് പിടിക്കാൻ പറ്റണില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.